ഹൈ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക്. ഷാപ്സ് ബ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളത് വയനാട് അഡ്വഞ്ചർ പാർക്കിലാട്ടോ, ലക്കടി ഭാഗത്താണ്. ലക്കടി നമ്മളെ പിന്നെ ചെയിൻ ട്രീ പറഞ്ഞാൽ ഞങ്ങൾക്ക് അതിൻ്റെ സ്റ്റോറിങ്ങൊക്കെ അറിയാലോ. പണ്ട് ബ്രിട്ടീഷുകാർ നമ്മളെ ഈ ചുരം തന്നെ ഉണ്ടാകാൻ കാരണക്കാരനായ ആളെ പേരെന്തായിരുന്നു? കരിന്തണ്ണൻ എന്ന് പറഞ്ഞ ആളെ വധിച്ച ആ ട്രീ, അത് ആ കാണുന്ന ട്രീ ആണ്. അതാ ഞങ്ങൾക്ക് കാണിച്ചു തരാം. അതാ അവിടെ ഞങ്ങൾ കാണുന്നുണ്ടല്ലോ ട്രീ. അവിടേക്ക് ശരിക്കും തന്നെ അവിടെ എത്തിയാൽ അങ്ങോട്ട് കാണിച്ച് അവിടെ പോയിട്ട് ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് നമ്മളെ ബ്രിട്ടീഷുകാർ, നമ്മളെ ചുരം ഉണ്ടാകാൻ കാരണക്കാരനായ ബ്രിട്ടീഷുകാരൻ കൊലപ്പെടുത്തിയ കരിന്തണ്ണൻ സ്മാരകം. കരിന്തണ്ണൻ്റെ ട്രീ എന്നാണ് ഇതിലറിയപ്പെടുന്നത്. അതായത് ചെയിൻ ട്രീ എന്നാണ് ഇവിടെ ഇതിനറിയപ്പെടുന്നത്. ആ ചെയിൻ ട്രീൻ്റെ ഇതാണ് ചങ്ങല കൊണ്ടോ, ആ ചങ്ങലിട്ട് കിട്ടിയ ഇതൊക്കെ കാണുന്നുണ്ട്. ഇതിൻ്റെ ചരിത്രം അറിയുന്നവർ കമൻറ്റും കാര്യങ്ങളൊക്കെ പറയാം. അതിൻ്റെ കാര്യങ്ങൾ എനിക്ക് വലിയ ചരിത്രം അറിയില്ല. ഇവിടെ ഇതിൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. കരിന്തണ്ണൻ സ്മാരകം 1750 1800 കാലഘട്ടത്തിൽ ചിപ്പിലിത്തോട് കാടുകളിൽ ജീവിച്ചിരുന്ന പണിയ മൂപ്പനാണ് കരിന്തണ്ണൻ. താമരശ്ശേരി ചുരത്തിൻ്റെ ഉപജ്ഞാതാവായില്ലാത്ത ബ്രിട്ടീഷുകാർ കൊലപ്പെടുത്തുകയാണ് ചെയ്തത്. മൂപ്പൻ്റെ ആത്മാവ് ഈ ചങ്ങലയിൽ കുടികൊള്ളുന്നു. എല്ലാ വർഷവും മാർച്ച് മാസത്തിലെ 2nd ഞായറാഴ്ചയാണ് കരിന്തണ്ണൻ സ്മൃത ദിനം. അടിവാരം പാലമര കാവിൽ നിന്നു പദയാത്രയായി ചങ്ങലമര വരെ ാണ് കരിന്തണ്ണൻ്റെ ഇതാണിത് പ്രതിമ. എന്തോ അതിന്റെ നേരെ ഓപ്പോസിറ്റാണ് നമ്മുടെ അഡ്വഞ്ചർ പാർക്ക്, ടൻസാനിയ അഡ്വഞ്ചർ പാർക്ക്. അവിടുത്തെ വിശേഷങ്ങളും കാഴ്ചകളൊക്കെ നമ്മള് ഒന്ന് കണ്ടു. അപ്പോൾ ഇപ്പോൾ നമ്മളുള്ളൊരു അഡ്വഞ്ചർ പാർക്കിലാണ്. അഡ്വഞ്ചർ പാർക്കിൽ ഇതിൻ്റെ പേര് ഞാൻ പറഞ്ഞതാണ് ഞങ്ങൾക്ക്. ഇതാ ടൻസാനിയ അഡ്വഞ്ചർ പാർക്കിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. അവിടുത്തെ അടിപൊളി കാഴ്ചകളും വിശേഷങ്ങളാണ് നിങ്ങൾക്ക് ഇന്ന് നമ്മൾ കാണിച്ചു തരുന്നത്. ഒരുപാട് അഡ്വഞ്ചർ റൈഡുകളും ഒരുപാട് കിഡ്സിന് പറ്റിയ റൈഡുകളും അതുപോലത്തെ പിന്നെ സ്വിമ്മിംഗ് പൂളുകൾ അതുപോലെ ഒരുപാട് ആക്ടിവിറ്റീസ് ഉൾപ്പെട്ട ഒരു അഡ്വഞ്ചർ ഇതിലാണ്, അഡ്വഞ്ചർ പാർക്കിലാണ് നമ്മളുള്ളത്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു നോക്കി കാണിച്ചു തരാം. അവിടുത്തെ ഉള്ളിലേക്ക് എൻട്രി ചെയ്യാൻ വെറും 50 rupees ഉള്ളു കേട്ടോ, എൻട്രി ഫീസ് ആയിട്ട് വരുന്നത്. പിന്നെ റൈഡുകൾക്കാണ്, എക്സ്ട്രാ റൈഡുകൾക്ക് കയറണം എന്നുണ്ടെങ്കിലാണ് നിങ്ങൾക്ക് ഓരോന്നിനും ഓരോ റൈഡിനും ഓരോ സ്പെഷ്യൽ 100, 200 അങ്ങനെ ആയിട്ടുള്ള ഓരോ ഫീസ് വരുന്നത്. ഇതിലേക്ക് നമുക്ക് നിങ്ങളെ പാർക്കിലേക്ക് കയറാൻ എൻട്രി ഫീസ് ആ വരുന്നത്. ഫസ്റ്റ് വരുമ്പോൾ തന്നെ അത് ഇറങ്ങി കയറി ഉടനെ തന്നെ ഫസ്റ്റ് വരുന്നത് ഇവിടെ ഒരുപാട് ആൻറ്റിക്സ് എന്ത് വയനാടിൻ്റെ ആൻറ്റിക്സുകൾ വെക്കുന്ന ഷോപ്പുകൾ, കുറേ ഷോപ്പുകളുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതൊക്കെ ഒന്ന് കണ്ടു നോക്കി കേട്ടോ. ഒക്കെ അതിമനോഹരമായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, നല്ല അടിപൊളിയായിട്ട്. ഫസ്റ്റ് വരുന്നത് ഏകദേശം 16 സിനിമ പറഞ്ഞുകൊണ്ട് ഒരു സെക്ഷൻ വരുന്നുണ്ട്. ഇവിടെ കളിക്കണ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളൊന്ന് കേറി നോക്കട്ടോ, അതൊന്ന് കണ്ടു നോക്കി നിങ്ങൾ എങ്ങനെയുണ്ട് എന്നുള്ളത്.
പോത്തിൻ്റെ മേലെ അതിനും വലിയൊരു പോത്ത് കയറി വീണ കാഴ്ചയാണ് ഇപ്പം നിങ്ങളാ കണ്ടത് കേട്ടോ. കുടുത്തം കൊടുക്കരുത് കേട്ടോ, ഇവിടെ വിട്ട് കൊടുക്കരുത്. വിടല്ലേ പുടിച്ചേക്ക്. അടിപൊളി ഷാജ കുറവായി പിടിച്ചിട്ടോ, പിടിച്ച വിടല്ലേ. ഐവാ വിടല്ലേ പിടിച്ചോ. ആ പിടുത്തതല്ല സേ പിടുത്തോ. ഇല്ല ഒന്നും ആയില്ല. പിടിച്ചോ വിടരുത്, വിടരുത് രക്ഷയില്ല. വിടരുത് ആയില്ല. ഒറ്റ കറക്കലേക്കാണ് കേട്ടോ തിരിച്ചാണ്ട്. അടിപൊളി. അടുത്ത ഐറ്റംസ് ആണ് കുട്ടികൾക്ക് കളിക്കുന്നത്, കേറി കളിക്കാൻ പറ്റിയ. പേരുണ്ടോ? ആ കുട്ടികൾ കേറി കളഞ്ഞ് മളിഞ്ഞ് കളിക്കുന്ന സംഭവങ്ങളാണ്. അപ്പോൾ തന്നെ എടുത്തു പറയേണ്ടത്, ഇവിടെ ടോയ്ലറ്റ് ഫെസിലിറ്റീസ് ഫീമെയിൽസിനും അതിനും എല്ലാവർക്കും പറ്റിയ ടോയ്ലറ്റ് ഫെസിലിറ്റീസ് കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. അതാ ചേഞ്ചിങ് റൂമുകളും ഡ്രസ്സിങ് ചേഞ്ചിങ് റൂമുകളും അതുപോലെ ടോയ്ലറ്റ് ഫെസിലിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളെ ഗ്ലോബൽ ദുബായിലൊക്കെ ഗ്ലോബൽ വില്ലേജിൻ്റെ സ്റ്റൈലിലാണ് ഇവിടുത്തെ ഒരു സിസ്റ്റം പണിതതും കാര്യങ്ങളൊക്കെ ചെയ്തത്. ഇവിടെ ഒരു ഇതിന് ആൻറ്റിക്സ് പോലുമുള്ള എല്ലാ സംഭവങ്ങളാണ് ഈ കാണുന്നത്. കണ്ടോ വാട്ടർ ആക്ടിവിറ്റീസ് ആണ് കാണുന്നത്. നിങ്ങൾക്ക് അതിൻ്റെ അടുത്ത് പോയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതിൻ്റെ വേറെ ഫുൾ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം അടുത്ത് വന്നിട്ട്. അത് കഴിഞ്ഞിട്ട് റോക്ക് കോഴ്സിൽ കയറാൻ പോകണം. ഇതാണ് റോക്ക് കോഴ്സ്. അതിൻ്റെ അത് കാര്യങ്ങളൊക്കെ എക്സ്പീരിയൻസ് ചെയ്യുന്നത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് വീഡിയോയിൽ കണ്ടുപോയി കേട്ടോ. എല്ലാം കാണിച്ചു തരാം. സിപ്പ് ലൈനിൽ കയറാണ്ട് എല്ലാം കയറാണ്ട് മൊത്തത്തിലുള്ള എല്ലാ ആക്ടിവിറ്റീസും കയറിയിട്ട് ഇവിടുത്തെ അഡ്വഞ്ചറിൻ്റെ ഫുൾ ഡീറ്റെയിൽസും നിങ്ങൾക്ക് എന്ത് ചെയ്യാം കറക്റ്റ് ഞാൻ പറഞ്ഞുതരാം. അതിൻ്റെ ഇവിടുത്തെ ടിക്കറ്റും കാര്യങ്ങളും ഫെയറും കാര്യങ്ങളും അല്ല, ഇവിടുത്തെ അങ്ങനെ എന്തൊക്കെ ഫെസിലിറ്റിയും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം വിശദമായിട്ട് എന്ത് ചെയ്യും ഇവിടുത്തെ മാനേജർ നിങ്ങൾക്ക് എന്ത് ചെയ്യും സംസാരിച്ചൊക്കെ പറഞ്ഞുതരാം കേട്ടോ. ഓക്കെ. റൈഡ് ആക്ടിവിറ്റീസ് കയറാൻ പോകുന്നത് ബർമ ബ്രിഡ്ജ് ആണ് കേട്ടോ. ബ്രിഡ്ജ് കടന്നിട്ട് നമ്മൾ ഇതിലൂടെ ലാസ്റ്റ് മുതൽ ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ ബ്രിഡ്ജിലെ സ്റ്റാർട്ടിങ്ങിലെ എത്ര ലെങ്ത് ഉണ്ടത്? എത്ര ലെങ്ത് ഉണ്ടത്? ഇത് 4 ലെങ്ത്. ഇത് റോക്കോസ് ആണ്. അല്ല റോക്കോസ് അല്ല, മറ്റേ ബ്രിഡ്ജ് ബർമ ബ്രിഡ്ജ്. 100 മീറ്റർ കേട്ടോ. 100 മീറ്റർ ഉണ്ട് ബർമ ബ്രിഡ്ജ്. അത് എന്ത് ചെയ്യാണ് ചാടി കയറാൻ പോവാ നമ്മള്. ഗൈഡ്
മക്കളെ അവസാനം വരെ കണ്ട്രോളിട്ട് അടിപൊളി കാഴ്ചകളാണ്, അടിപൊളി റൈഡുകളും അടിപൊളി ടാസ്കുകളാണ് ഇനി വരാനുള്ളതൊക്കെ. അവസാനം വരേണ്ട അടിപൊളി റൈഡുകൾ. उधर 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 കേരളത്തിലെ എല്ലാ ജില്ലകളും നമുക്ക് വയനാടിനെ ചേർത്ത് പിടിക്കാം, നമുക്ക് വയനാടിനെ മാറ്റി നിർത്താൻ പറ്റുള്ളൂ. നമ്മുടെ മെയിൻ ടൂറിസ്റ്റ് കേന്ദ്രമാണ് നമ്മുടെ വയനാട്. നമുക്കെല്ലാവർക്കും എക്സ്പ്ലോർ ചെയ്യാനും അതുപോലെ പ്രകൃതി ഭംഗി ആസ്വദിക്കാനും റിസോർട്ടുകളും അതുപോലെ ഒരുപാട്. ഇപ്പോഴത്തെ ഒരു സമയം എന്ന് വെച്ചാൽ ഇപ്പോൾ ഹോട്ടലുകളൊക്കെ അടഞ്ഞിരിക്കുകയാണ്. അതുപോലെ ഒരുപാട് കടകളും ഷോപ്പുകളൊക്കെ ഉള്ളതൊക്കെ അവർക്ക് ആളുകളില്ലാത്തത് കൊണ്ട് ഇപ്പോഴത്തെ ചൂരൽമലൻ്റെ ഒരു വിഷയം. ചൂരൽമല എന്ന് പറയുന്നത് ഒരുപാട് വയനാട്ടിൽ നിന്ന് ഒരുപാട് ദൂരം
ഉയരം. അത് 40 കൽപ്പറ്റയിൽ നിന്ന് തന്നെ 10-50 കിലോമീറ്ററുകൾ പോയിട്ട് മലകളെ ഏരിയയിൽ മാത്രമാണ് ഇപ്പോൾ ഈ ഒരു പ്രശ്നമുള്ളൂ. അതുകൊണ്ട് നമ്മളെന്തെല്ലാവരും എന്ത് ചെയ്യണം, മാക്സിമം വയനാടിലേക്ക് റിസോർട്ടുകളിലേക്കും റിസോർട്ടിലേക്ക് പറഞ്ഞാൽ ശൂരൽമലങ്ങ് മലകളിലുള്ള റിസോർട്ടുകളിലേക്ക് പോകേണ്ട ആവശ്യമില്ല. അല്ലാത്ത മലകൾ ബുദ്ധിമുട്ടില്ലാത്ത പ്രശ്നങ്ങളൊന്നും വരാത്ത റിസോർട്ടുകളും അതുപോലെ ഇതുപോലുള്ള പാർക്കുകളും അഡ്വഞ്ചർ പാർക്കുകളും കിഡ്സ് പാർക്കുകളും ഒരുപാട് ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ നമുക്ക് വയനാടിൽ പ്രശ്നങ്ങളില്ലാത്ത ഏരിയകളിൽ തന്നെ ഉണ്ട്. അപ്പോൾ അവരെല്ലാവരും നമ്മളെല്ലാ ജില്ലകളിൽ നിന്ന് ആളുകൾ എന്ത് ചെയ്യണം, തുടർന്നും നമ്മൾ എന്ത് ചെയ്യണം, അവരിലേക്ക് എത്തിച്ചിട്ട് അവിടുത്തെ ബിസിനസ്സുകളും കച്ചവടങ്ങളും അവിടുത്തെ ആളുകൾക്ക് വരുമാന മേഖലകളാണ് ഓരോ മേഖലകളും, ഹോട്ടലായാലും പല മേഖലകളായാലും. അപ്പോൾ എല്ലാവരും നമുക്ക് ചെയ്യാൻ കഴിയുന്നത് അവർക്ക് നമ്മൾ വയനാട്ടിലേക്ക് എന്ത് ചെയ്യണം, അവിടേക്ക് പോയിട്ട് നമുക്ക് എന്ത് ചെയ്യണം, എക്സ്പ്ലോർ ചെയ്യാനോ അതുപോലെ കാഴ്ചകൾ കാണാനോ റിസോർട്ടുകളിലേക്കും ഇങ്ങനത്തെ ഇതായി പാർക്കുകളിലേക്കൊക്കെ പോയിട്ട് എന്ത് ചെയ്യുക, നമ്മൾ സഹകരിക്കുക, അവരെ ചേർത്ത് പിടിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുക. ഇൻസ്ട്രക്ഷൻസിൻ്റെ ഇവിടെ ടിക്കറ്റ് കൗണ്ടർ വേറെ ഓഫറും കാര്യങ്ങളും 25% ഓഫറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ടൻസാനിയ 699-599 പാക്കേജ്, ത്രിൽസി പാക്കേജ് 449-599-449, ഹെഡ്സി പാക്കേജ് 1499-1159, അതേപോലെ കിഡ്സി പാക്കേജ് 399-299. അപ്പോൾ ഈ ഓഗസ്റ്റ് ടിൽ 25 ഓഗസ്റ്റ് മുതലാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യേണ്ടത്. നമ്മുടെ ഓണം വെക്കേഷൻ്റെ ഒരു ഇതാണിത്. രണ്ടുപേരും ട്രൈ ആകാൻ പോകുന്ന ഒരു ഐറ്റംസാണ്. എന്തായാലും പേരെന്തായിരുന്നു? ജെയിംസ് വിങ്ങിലാ. ജെയിംസ് വിങ് പറഞ്ഞൊരു ഐറ്റംസിൽ കയറാൻ പോകുന്നുണ്ട് ഞങ്ങൾ രണ്ടാളും. അപ്പോൾ അതിൻ്റെ കാഴ്ചകളൊന്ന് നിങ്ങളെ കണ്ടുവച്ചു. റൈഡ് എങ്ങനെ ഉണ്ട് എന്നുള്ളതൊക്കെ ഞങ്ങൾക്ക് എന്ത് ചെയ്യാം, ഞങ്ങൾ എക്സ്പ്രഷനിലൂടെ ഞങ്ങൾക്ക് കാണാൻ പറ്റൂടോ അവിടെ നമ്മൾ കയറിയിട്ട് എന്ത് ചെയ്യാം, അതിൻ്റെ വിഷയ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവച്ചു ഞങ്ങളെ. ഞങ്ങൾ കയറാൻ പോവാണ്, ഞങ്ങളുടെ ഹെൽമറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് കയറാൻ പോവാണ് കേട്ടോ. ഓക്കെ ബഗീർ, എന്ത് വിങ്ങാണ്? ജെയിംസ് വിങ്ങിലൊന്ന് കയറിയിട്ട് എക്സ്പീരിയൻസ് ചെയ്ത് തരാം നിങ്ങൾക്ക്. അപ്പോൾ എല്ലാവരും വന്ന് എക്സ്പ്ലോർ ചെയ്യുക. നേരെ ലക്കടീൻ്റെ നേരെ മെയിൻ ഹൈവേയിൽ തന്നെയാണ് ഉള്ളത് പാർക്ക്. അപ്പോൾ ഇതിൻ്റെ അവിടുത്തെ എല്ലാ റൈഡുകളും റൈഡിൽ കയറിയിട്ടും അത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. വന്നിട്ട് എന്ത് ചെയ്യുക, എല്ലാവരും ഇപ്പോൾ ഈ ഓണം വെക്കേഷനിലൊക്കെ വന്നിട്ട് ഇവിടെ എന്ത് ചെയ്യുക, വന്ന് എക്സ്പ്ലോർ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഞാൻ റെഡി ആയിട്ടുണ്ട്, കൂടുതലവനും കൂടി ഒന്ന് സെറ്റ് ആവാണ്ട്. മൊബൈൽ കൈ പിടിച്ചാൽ സേഫ് അല്ല, പ്രശ്നമൊന്നുമില്ലല്ലോ. കണ്ടത് കേട്ടോ എങ്ങനെയുണ്ടെന്നുള്ള നമ്മളെ എക്സ്പ്രഷനും നമ്മളെ എന്തൊക്കെ ചെയ്യണമെന്നുള്ള ഞങ്ങളെ പേടി എങ്ങനെയുണ്ട് എന്നൊക്കെ ഒന്ന് കണ്ടോളൂ. ഇതിൽ കയറാൻ ഒരാൾക്ക് 200 രൂപ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് എക്സ്പീരിയൻസ് ചെയ്യേണ്ട സംഭവമാണ്. അപ്പോൾ ഞാൻ നിങ്ങളെ നമ്മൾ റൈഡ് എന്ത് ചെയ്യാണ് സ്റ്റാർട്ട് ചെയ്യാൻ പോകണേ. അപ്പോൾ ഒന്ന് ശരിക്കുള്ള കണ്ടോളൂ. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്, എൻ്റെ എക്സ്പീരിയൻസ് കണ്ടോളി. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യാം, മസ്റ്റായിട്ട് എക്സ്പ്ലോർ ചെയ്യുക അവിടെ വന്നിട്ട്. മറക്കണ്ട ഈ വെക്കേഷങ്ങൾ, ഓണം വെക്കേഷങ്ങൾ ലക്കടി വന്നിട്ട് അടിച്ചു പൊളിക്കാൻ ശ്രമിക്കുക. തൻസാനിയ അല്ലേ, തിൻസാനിയ അഡ്വഞ്ചർ പാർക്കിൽ എക്സ്പ്ലോർ ചെയ്യാൻ ശ്രമിക്കുക എല്ലാവരും വന്നിട്ട്. ഇതിൽ ടൈമിംഗ് ഒക്കെ നമുക്ക് ചോദിക്കാം വേറെ വീഡിയോ ആയിട്ട്.
സ്റ്റാർട്ടിങ് ചെയ്തിട്ട് ഇത് അങ്ങനെയാണ് പോണ സംഭവം തോന്നുന്നത്. കൊണ്ടുപോയിട്ട് നമ്മൾ ഒന്നായിട്ടാണ് ഇട്ടു. മൊബൈല് വീകാഞ്ഞ ഭാഗ്യം. കുറേ ബാക്കിലോട്ട് കൊണ്ടുപോയിട്ട് നമ്മൾ ഒരൊറ്റ ഇടലാ തോന്നുന്നുണ്ട്. അതാണ് പരിപാടി തോന്നുന്നുണ്ട്. മൊബൈൽ വീകാഞ്ഞ ഭാഗ്യം. അച്ഛനെ ാണ് പേടി. ഹൈറ്റ് ഉണ്ടോ കേട്ടോ? ഹൈറ്റ് ഞങ്ങളുടെ ഹൈറ്റ് ഉണ്ടോ? ഞങ്ങൾ വിടാൻ പോവണേ ആയോട്ടേക്ക്. ഓക്കെ ആരുടെ കല്ലടി നമ്മളെ കൽപ്പറ്റ കഴിഞ്ഞ് കല്ലടി അവിടെ ഒരു ഇതേ മാതിരി ഒരു പാർക്കിന്റെ വീഡിയോ ചെയ്ത് അടിപൊളി രക്ഷയില്ല കേട്ടോ. വീട്ടിപ്പോഴാണ് വിടല്ലേ ഒന്നല്ല അടിപൊളി അടിപൊളി സൂപ്പർ പുള്ളി കിട്ടിയ എന്റെ അടുത്ത സിപ്പ് ലൈൻ എക്സ്പീരിയൻസ് ചെയ്യാൻ പോവാണ് നമ്മള്. ഇവിടുത്തെ അടിയിൽ നിന്നുള്ള കാഴ്ച കണ്ടു നോക്കാം. നല്ല അടിപൊളിയല്ലേ കണ്ടോ? കണ്ടോ എങ്ങനെയുണ്ട് നമുക്ക് ഉള്ള എക്സ്പീരിയൻസ് ചെയ്യാൻ പോവാണ്. ഓക്കെ കണ്ടോളി ഒരു ഫോട്ടോ ഉണ്ടോ? അടുത്ത റൈഡ് നമ്മള് സൈക്ലിംഗ് എക്സ്പീരിയൻസ് ചെയ്യാൻ പോകണം കേട്ടോ. അവിടുത്തെ സൈക്ലിംഗ് എങ്ങനെയുണ്ട് എന്നുള്ളത് എക്സ്പീരിയൻസ് ചെയ്യണം. ബ്രോ രണ്ടുപേര് എക്സ്പീരിയൻസ് നമ്മൾ രണ്ടുപേരും സൈക്ലിംഗ് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കുകയാണ്. സൈക്കിൾ ഓട്ടാന് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. റെഡി അയ്യോ
ലക്കടയിലെ ഫ്ലാൻസിയ അല്ലേ, ഫ്ലോൻസിയ എന്നാണ് പേര് തന്നെ. ഇങ്ങനെ സൈക്ലിംഗ് കഴിഞ്ഞിട്ടോ നമ്മള് ഇവിടെ എക്സ്പീരിയൻസ് ചെയ്യാൻ പോണത് മിറർ മെയ്സ് ആട്ടോ. മിറർ മെയ്സിന്റെ കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു കിട്ടും. അടിപൊളിയാണ് ഉള്ളി തന്നെ. ഒന്നും മനസ്സിലാവില്ല എവിടെ വഴി എവിടെ റൂട്ട് ഒന്നും മനസ്സിലാവില്ലടാ മോനെ. ആ ഇവിടെ കേട്ടല്ല ഇവിടെയും ബ്ലോക്കാം. ഇത് എടുക്കാൻ ഇത് ഒന്നും മനസ്സിലാവില്ലടാ. ഏതാ റൂട്ട്? നമ്മളെ ആളെ ഇതാക്കാൻ തോന്നുന്നുണ്ട്, ആളെ മക്കാറാക്കുന്ന പരിപാടിയാ തോന്നുന്നുണ്ട്. നമ്മള് അങ്ങോട്ട് തിരിച്ചു പോകാൻ എങ്ങനെ അറിയോ? തിരിച്ചു പോവാന് അല്ലോ അങ്ങോട്ട് പോകാൻ പോയിട്ട് പണിയാവൂല്ല നമ്മള്.
പെട്ട് ഗൈസ് പെട്ട് മിറർ മേഴ്സിന് കയറിയാണ് പെട്ട്. തിരിച്ചെങ്ങനെ പോണ്ടെന്ന് അറിയില്ല, കാരണം ഉള്ളിലേക്ക് പെട്ടിട്ട് എല്ലായിടത്തും മിറർ കേട്ടോ. ഇപ്പോൾ നാല് ഭാഗം മിറർ, ഒരു ഭാഗത്ത് വഴി കാണില്ല. ലാസ്റ്റ് ഇങ്ങോട്ട് പോകും, അവിടെ എത്തുമ്പോ പിന്നെ അവിടെ ക്ലാസ് വരും. ലാസ്റ്റ് ഓപ്പൺ ഏരിയ എവിടെയെന്ന് മനസ്സിലാവില്ല. തിരിച്ചു പോണെന്നുണ്ടെങ്കിൽ ആകെ കുടുങ്ങിയല്ലോ, എന്ത് ചെയ്യും? അവിടെ ഇല്ലോ ബസ. ലോക്കായി, ഏത് റൂട്ടിലേക്കാ പോണ്ടിയെന്ന് അറിയാതെ ലോക്കായി. ഇവിടെ കടന്ന് കളിക്കാണല്ലോ മോനെ. മോനെ വിളിക്കാൻ നമ്പർ വിളിച്ചല്ലോ. ഏതെങ്കിലും ഉള്ളില് ഗ്ലാസിന്റെ ഉള്ളിൽ കയറിട്ട് ഇവിടെ അത് ഇവിടെ വൈ എന്ന് അറിയണില്ല. ഇനി പുറത്തേക്ക് ഇറങ്ങാനാകെ കുടുങ്ങി കിടക്കുകയാണ്. എങ്ങനെ എങ്ങനെ പോണെന്നുള്ളത് നട്ടം തിരിയാ കിടന്നാണ്ട്. ഇതില് വൈ വരുമ്പോ ഇവിടെ വരുമ്പോ ഇവിടെ ഗ്ലാസ്, എന്നിട്ട് വരുമ്പോ ഇവിടെയും ഗ്ലാസ്, പിന്നെ ഇങ്ങോട്ട് വരുമ്പോ ഇവിടെയും ഗ്ലാസ്. ഇവിടെ ഗ്ലാസ് ഇല്ല, ഇവിടെ ആദ്യമോ ഇവിടെ ഇവിടെ ഗ്ലാസ്, എന്നിട്ട് വന്നപ്പോ ഇങ്ങോട്ട്, ആ എന്നിട്ട് ഗ്ലാസ്, എന്നിട്ട് ഇതാ കിട്ടി കിട്ടി. ആ കിട്ടിയടാ ഇതാ. അല്ല അത് പുറത്തേക്കാ, അങ്ങോട്ട് പോല, അത്ര തന്നെ ഉള്ളു. എന്നിട്ട് നമ്മള് അമ്പ് ചെയ്യാൻ പോവാ കേട്ടോ. അമ്പ് നമ്മള് ആർച്ചറി എന്നാണ് ഇതിന്റെ പേര്. ആർച്ചറി അമ്പെയ്താണ്ട് നമ്മൾ ഷൂട്ട് ചെയ്തിട്ട് അമ്പെയ്ത്ത് അമ്പെയ്ത്ത് നടത്താൻ പോകണം. അതിന്റെ കാഴ്ചകളൊന്നും കാണണ്ട വളരെ. ഷൂട്ടിസം പരീക്ഷിക്കാൻ പോവാണ് കേട്ടോ. നമ്മള് ഇങ്ങനെ കുറച്ച് ചിൽഡ്രൻസിന് മാത്രം, കുട്ടികൾക്കായിട്ട് മാത്രമുള്ള ചെറിയ കളി ഏരിയ ആയിട്ട് പ്ലേ ഏരിയ ആണ് ഇട്ടുള്ളത്. ഈ കാണുന്നത് ഈ ഏരിയ മാത്രം, കുട്ടികൾ മാത്രം, ചിൽഡ്രൻസ് ഏരിയ മാത്രമായിട്ട് ചെറിയ സെക്ഷനാണ്. ടെലൻസി അഡ്വഞ്ചർ പാർക്കിൻ്റെ സെയിൽസ് ഹെഡായിട്ടുള്ള ആളോട് നമുക്ക് ഇവിടുത്തെ എല്ലാ ഡീറ്റെയിൽസും ഒക്കെ പറഞ്ഞു തരാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യാം, ഒന്ന് ചോദിച്ചു നോക്കുക, ഒന്ന് ബന്ധപ്പെട്ട് നോക്കുക കേട്ടോ. ഓക്കെ കാ, ഗുഡ് ആഫ്റ്റർനൂൺ. ഇവിടുത്തെ നമ്മള് പിന്നെ കാണുന്നവർക്ക് ഇവിടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കാൻ, എങ്ങനെയാണ് ഫീ, എങ്ങനെയാണ് ഇവിടുത്തെ ഫെസിലിറ്റി, എങ്ങനെയാണ് എന്തൊക്കെ ഫെസിലിറ്റി ഉണ്ട്,
പിന്നെ എങ്ങനെ വന്നാലാണ് ആ ഡീറ്റെയിൽസ്, എത്ര എത്ര കിലോമീറ്റർ ഇവിടെ നമ്മളെ വയനാട്ടിൽ നിന്ന് വരുന്നവർക്കും അവിടുന്ന് കോഴിക്കോട് നിന്ന് വരുന്നവർക്കും ഏത് റൂട്ടിലാണ്, അങ്ങനെയൊക്കെ ഒന്ന് ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. ഇത് ലൊക്കേറ്റ് ചെയ്യുന്ന ഏറ്റവും നല്ലൊരു സ്പോട്ടാണ്, കാരണം ചുരത്തിൻ്റെ മുകളിൽ വ്യൂ പോയിന്റിന് കഴിഞ്ഞിട്ടുള്ള തൊട്ടടുത്തുള്ള ചെയിൻട്രീൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ലൊക്കേഷൻ വരുന്നത്. ഓക്കെ. വയനാട്ടിൽ തന്നെ ഏറ്റവും ആളുകൾ ഇഷ്ടപ്പെടുന്ന ഒരു ഏരിയ ആണ്. ഓക്കെ. അധിക സമയത്തും ഇവിടെ പോക്, പിന്നെ അതേപോലെ നല്ലൊരു തണുപ്പ് ഒക്കെ നിലനിൽക്കുന്ന ഒരു പ്രത്യേക അന്തരീക്ഷമാണ്. ഓക്കെ. പിന്നെ ആക്സസ് വയനാട്ടിൽ നിന്ന് വരുന്ന ആൾക്കും കോഴിക്കോട് ഭാഗത്തു നിന്ന് വരുന്ന ആൾക്കാർക്കൊക്കെ ചുരം കയറി ഉടനെ അങ്ങോട്ട് പെട്ടെന്ന് ആക്സസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പോട്ടാണ്. ഉള്ളോട്ടൊന്നും പോകേണ്ടിയല്ല, റോഡ് മെയിൻ ഹൈവേ തന്നെ, ഹൈവേന്റെ സൈഡ് തന്നെ ആയതുകൊണ്ടുള്ള. അപ്പൊ അങ്ങനെയുള്ള ലൊക്കേഷന്റെ പ്രത്യേകതകളാണ്. ഓക്കെ. പിന്നെ നമ്മളെ ഫെസിലിറ്റിയും കാര്യങ്ങളും ഇവിടെ എന്തൊക്കെയാണ് നിങ്ങൾ, പിന്നെ ചിൽഡ്രൻസിനായാലും വലിയവർക്കായാലും എന്തൊക്കെ ആക്ടിവിറ്റീസ് നിങ്ങൾ ഇവിടെ പ്രൊവൈഡ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് അതിൻ്റെ പിന്നെ ഇത് വരുന്നത്, ചാർജ് വരുന്നത്, അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് ജസ്റ്റ്. നമ്മൾ എല്ലാവരെയും ഉൾക്കൊള്ളിക്കുക എന്നുള്ളതാണ് ഏറ്റവും ആദ്യത്തെ ഒരു കാര്യം. ഓക്കെ. കാരണം പല പാർക്കിലും പോയാൽ അഡ്വഞ്ചർ ഉപയോഗിക്കുന്ന ആളുകൾക്ക് മാത്രമേ അവിടെ ആക്ടിവിറ്റീസ് ഉണ്ടാവും, അല്ലാത്ത ആൾക്കാർക്ക് കയറിയിട്ട് കാര്യം ഉണ്ടാവില്ല. പക്ഷെ ഇവിടെ രണ്ട് ഓപ്ഷൻ ഉണ്ട്, ഒന്ന് എൻട്രി എടുത്തിട്ട് ആളുകൾക്ക് ഇതിനുള്ളിൽ നടക്കുക ഇരിക്കുക. എൻട്രി ഫീ എത്ര വരുന്നത്? 50 ആണ്. 50 റുപ്പീസ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മൊത്തത്തിൽ എന്ത് ചെയ്യാം, അതാണ് ഉദ്ദേശിച്ചത്. വയനാട്ടിലേക്കൊക്കെ വരുന്ന നമ്മൾ മലപ്പുറം ഭാഗത്തു നിന്ന് കോഴിക്കോട് ഭാഗത്തു നിന്നൊക്കെ പിന്നെ നമുക്ക് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി വയനാട് ഭാഗത്തേക്ക് വരുന്നവർക്ക് ഒരു റിസോർട്ട് മോഡൽ, അതുപോലെ തന്നെ പിന്നെ ഒരു ഇരുന്ന് ഒരു ഏകദേശം ഒരു ഈവനിങ് തിരിച്ചു പോണ രീതിയിൽ നിങ്ങൾക്ക് ഒരു 50 rupees നിങ്ങൾ എൻട്രി ഫീ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇവിടെ വന്ന് എല്ലാ കാര്യങ്ങളും എന്ത് ചെയ്യാം, എക്സ്പ്ലോർ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. റൈഡിന് കയറണം എന്നുണ്ടെങ്കിൽ എങ്ങനെയാണെന്നുള്ള ഡീറ്റെയിൽസ് പറഞ്ഞു. റൈഡ് കയറുകയാണെങ്കിൽ അതിന് സെപ്പറേറ്റ് പേയ്മെന്റ് ചെയ്താൽ മതി. റൈഡ് കയറാൻ ആഗ്രഹിച്ച് വരുന്ന ആൾക്ക് നമ്മൾ പാക്കേജുകളൊക്കെ ഉണ്ട്. പാക്കേജ് 4 ടൈപ്പ് പാക്കേജ് ആണ്. കിഡ്സിന്റെ ഉണ്ട്, പിന്നെ വലിയ ആളുകൾക്കുള്ള ഉണ്ട്, പിന്നെ കപ്പിൾ എൻട്രി ആയിട്ടുള്ള ഉണ്ട്, പൂൾ ഉള്ളതും പൂൾ ഇല്ലാത്തതും ആയിട്ടുള്ള. ഇപ്പൊ ഈ ഓണം ഓഫർ ആയിട്ട് എന്തെങ്കിലും പ്രൊവൈഡ് ചെയ്യണ്ടോ? ഓണം ഈ ഒരു വീക്കിൽ അതിന്റെ അപ്ഡേഷൻ ഇപ്പൊ ഓൾറെഡി ഫ്രീഡത്തിന്റെ നമ്മള് ഇൻഡിപെൻഡൻസ് ഡേ ഓഫർ കൊടുത്തോണ്ട് അത് ഈ ആഴ്ച കഴിയും, വരുന്ന ഞായറാഴ്ച. അത് കഴിഞ്ഞാൽ പിന്നെ തൊട്ടടുത്ത ദിവസം തന്നെ ഓണത്തിന്റെ സ്പെഷ്യൽ ഓഫർ സ്റ്റാർട്ട് ചെയ്യും. മെയിൻ അഡ്വഞ്ചർ എന്ന് പറഞ്ഞ നമ്മളെ സിപ് ലൈന്, അതുപോലെ സൈക്ലിംഗ് അല്ലേ, പിന്നെ ഡാൻസിംഗ് ആണ്. ഓക്കെ. ഓക്കെ. നല്ല ഹൈറ്റുള്ള ഐറ്റംസ് ആണ്. ഓക്കെ. എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന സമയം. ഓക്കെ. നമ്മൾ എക്സ്പീരിയൻസ് ചെയ്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. നാട്ടില് ഏറ്റവും വലിയ പൂൾ ആണിത്. ഓക്കെ. റൈഡ് ഇൻക്ലൂഡ് ആയിട്ടുള്ള. ഓക്കെ. കുട്ടികൾക്കും ഫാമിലിയും ആയിട്ട് വളരെ എൻജോയ്. ഓക്കെ. വാട്ടർ റൈഡ് ഇൻക്ലൂഡ് ആയിട്ടുള്ള പൂള്. ഓക്കെ ഓക്കെ. പിന്നെ നമ്മൾ ഇപ്പോൾ ഒരു സിപ് ലൈന് സെപ്പറേറ്റ് ആയിട്ട് എടുക്കുകയാണെങ്കിൽ, അതുപോലെ പിന്നെ സിംഗ് സെപ്പറേറ്റ് ആയിട്ട് എടുക്കുകയാണെങ്കിൽ എങ്ങനെ അതിൻ്റെ ഓരോ ഇതിന് വരുന്നത്? വരുന്നത് 200 രൂപ ആണ്. ഓക്കെ. സിംഗ് ഷോട്ട് ഇത് എടുക്കുകയാണെങ്കിൽ സിംഗ് വരുന്നത് 400 ആണ്. അത് ഒരാൾക്ക് 200 ആണ്, രണ്ട് പേർ വെച്ചിട്ട് അതിൽ ചെയ്യാൻ പറ്റും. ഓക്കെ ഓക്കെ ഓക്കെ. നിങ്ങളിപ്പോൾ ഫാമിലി വെയിറ്റ് വരികയാണെങ്കിൽ, ഇപ്പോൾ മൊത്തത്തിൽ ഒരു ഫാമിലി ഇപ്പോൾ പാക്കേജ് ഒന്നും എടുക്കാതെ ഫാമിലി അറിയാത്ത പാക്കേജിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും അറിയാതെ ഫാമിലി മൊത്തത്തിൽ വരികയാണെങ്കിൽ, ഇപ്പോൾ നിലവിലുള്ള പാക്കേജ് തന്നെയാണോ നിങ്ങൾ കൊടുക്കുക, അല്ലെങ്കിൽ അവർക്ക് സ്പെഷ്യലായിട്ട് വേറെ ഇതുണ്ടോ? വേറെ നമുക്ക് നല്ലൊരു 100% ആളുകളും എൻട്രി എടുത്തിട്ട് കയറിയിട്ട് ഇവിടെ അവർക്ക് താല്പര്യമുള്ളത് മാത്രം യൂസ് ചെയ്യുന്ന ആക്ടിവിറ്റീസ് ഉദ്ദേശിച്ച് വരുന്ന ആൾക്കാരും ചെയ്യും. ഓക്കെ. അവർ ഓൾറെഡി പാക്കേജ് എടുത്തിട്ട്. ഓക്കെ. അപ്പോൾ ഈ കോളേജ് സ്റ്റുഡൻസ്, അതുപോലെ നമ്മളെ സ്കൂൾ സ്റ്റുഡൻസുകൾക്കൊക്കെ ട്രിപ്പ്, അതായത് ഇപ്പോൾ ഒരു വയനാട്ടിൽ ഇപ്പോൾ ചെറിയ ട്രിപ്പ് ഒക്കെ അഡ്വഞ്ചർ, അതുപോലെ പിന്നെ ഒരു പാർക്ക് അമ്യൂസ്മെന്റ് പാർക്ക്, അതുപോലെ ചെറിയൊരു പാർക്ക് അഡ്വഞ്ചർ പാർക്കൊക്കെ ഉദ്ദേശിച്ച് വരുന്ന ടീമുകൾക്ക് നിങ്ങൾ എങ്ങനെ പ്രൊവൈഡ് ചെയ്യണം, അവർക്ക് എങ്ങനെ ഓഫർ ആയിട്ട്? 20 ആളിൽ കൂടുതൽ ഉണ്ടെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാതെ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ചെയ്യാം. ഓക്കെ. അതിന് കോൾ ചെയ്താൽ മതി. ഓക്കെ. ഓഫീസിലേക്ക് അവരെ നമ്പറും കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യാം, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എന്ത് ചെയ്യാം കൊടുക്കുക, അതിൻ്റെ എന്ത് ചെയ്യും സ്ക്രീനിലും നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പം കോളേജ് അതുപോലെ സ്കൂളൊക്കെ ബന്ധപ്പെട്ട ടീമുകൾസൊക്കെ നിങ്ങൾക്ക് അവർ സ്പെഷ്യൽ ഓഫറുകളായിട്ട്, ഇപ്പം യോണം ഓഫറായിട്ട് സ്പെഷ്യൽ ഓഫറായിട്ട് ഇവരെ കോൺടാക്ട്സ് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവരെന്ത് ചെയ്യാൻ പറ്റും, ഓഫറും കാര്യങ്ങളൊക്കെ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഒപ്പം നമ്മളിവിടുത്തെ പിന്നെ സെക്യൂരിറ്റി സേഫ്റ്റി ഓഫീസറായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, അത് കുറച്ച് കാര്യങ്ങളൊന്ന് ചോദിച്ചു നോക്കാം ഒരാൾക്ക് എന്തൊക്കെ പറയാനുള്ളത്. നിലവിലൂടെ നമ്മളെ സെക്യൂരിറ്റി ഹെഡ് ആയിട്ടുള്ള ഒരു ഓഫീസറായിട്ട് നമ്മൾക്ക് എന്ത് ചെയ്യാം, ഇവിടുത്തെ കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിച്ചോക്കെ. ഏട്ടാ, ഗുഡ് ആഫ്റ്റർനൂൺ. ഓക്കെ. ഓക്കെ. നമ്മൾ ഇവിടെ നമ്മുടെ ഗസ്റ്റ് ആയിട്ടുള്ള ഒരു വ്യക്തി ഇതിൻ്റെ ഉള്ളിലേക്ക് എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ വ്യക്തി ഇൻഷൂർ ആണ്. ഓക്കെ. നമുക്ക് സ്വിമ്മിംഗ് പൂളിലാണെങ്കിൽ നമുക്ക് ലൈഫ് ഗാർഡ് അവൈലബിൾ ആണ്. ഓക്കെ. നമ്മൾ
എത്ര ടൈം പൂൾ വർക്ക് ചെയ്യുന്നു അത്രയും ടൈം നമുക്ക് ഏത് എഞ്ചുറീസോ എന്ത് പ്രോബ്ലംസ് ഉണ്ടെങ്കിലും നമുക്ക് ലൈഫ് ഗാർഡ് അതിനുവേണ്ടി കുട്ടികൾക്ക് വേണ്ടി പ്രത്യേകിച്ച് ഗാർഡിനെ നമ്മൾ ഏർപ്പാട് ചെയ്തിട്ടുണ്ട് ലൈഫ് ഗാർഡിന്. പിന്നെ അതുപോലെ തന്നെ ഫസ്റ്റ് എയ്ഡ് എന്ത് പ്രോബ്ലംസോ എന്തുണ്ടെങ്കിലും അത് നമുക്കിവിടെ ഫസ്റ്റ് എയ്ഡർ അവൈലബിൾ ആണ്. ഫസ്റ്റ് എയ്ഡിൻ്റെ എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. ഫസ്റ്റ് എയ്ഡിന് നമ്മൾ സെപ്പറേറ്റ് ഒരു റൂം തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ വന്ന് ഒരു വയസ്സായവരാണെങ്കിൽ നമുക്ക് അവരെ കെയർ ചെയ്യാനായിട്ട് നമുക്കിവിടെ അതിനായിട്ട് സ്ത്രീകളായിട്ടുള്ള ആൾക്കാരുണ്ട്. ബേബി സിറ്റിംഗ് ഫെസിലിറ്റീസ് ഉണ്ട്. ഓക്കെ, അത്രയും ഫെസിലിറ്റികളും നമ്മൾ സേഫ്റ്റി ആയിട്ട് ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ഒരാൾ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഫാമിലി എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ അവർ തിരിച്ച് പോകുന്നത് വരെ വണ്ടിയിൽ കയറുന്നത് വരെ അവരുടെ ഇൻഷുറൻസ് ഫെസിലിറ്റി നമുക്ക് ഈ പാർക്കിൻ്റെ അവൈലബിലിറ്റി ആണ്. അതുപോലെ കാർ പാർക്കിംഗ്, കാർ പാർക്കിംഗ് തികച്ചും സൗജന്യമാണ് കാർ പാർക്കിംഗ്. ഓക്കെ ഓക്കെ, താങ്ക്സ്. ഓക്കെ റെസ്പോൺസ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇത്രയൊക്കെത്തന്നുള്ളൂ ഇവിടെ നമ്മളെ തലൻസിയ അഡ്വഞ്ചർ പാർക്കിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളും. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്ത് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യാത്തവരെ എന്ത് ചെയ്യുക, മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ പിന്നെ ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. ബെല്ലൈക്കൺ അമർത്തി നമ്മളെ പുതിയ പുതിയ അപ്ഡേഷൻ വീഡിയോസ് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ബെല്ലൈക്കൺ അമർത്തണം. അപ്പം പുതിയ വീഡിയോ വരും വരേക്കും ബൈ ബൈ.